അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു. വിശുദ്ധമായ റമദാനിൽ നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന ഒരു അഞ്ച് കാര്യങ്ങളെയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. വിശുദ്ധമായ റമദാനിൽ നമ്മൾ നിസ്സാരമായി കാണുന്ന, എന്നാൽ ആ നിസ്സാരമായി കാണുമ്പോൾ തന്നെ വലിയ പ്രതിഫലങ്ങളാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്, അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളെയാണ് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാർ, ഈ കാര്യങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കുറച്ച് നോമ്പുകൾ കൂടിയേ നമുക്ക് ബാക്കിയുള്ളൂ, അതുകൊണ്ട് ആ നോമ്പിലെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഹദീസുകളിൽ ഒരുപാട് പ്രാധാന്യം കൊടുത്ത് ഒരുപാട് നബി തങ്ങൾ ശ്രേഷ്ഠത പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ, ആ അഞ്ച് കാര്യങ്ങൾ നമ്മൾ ചിലപ്പോൾ നിസ്സാരമായി കാണുന്നുണ്ടോ എന്നൊരു സംശയം, അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലുണ്ട്, ലിസ്വാഇമി ഫരിഹത്താൻ, നിശ്ചയമായും നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് രണ്ട് സന്തോഷങ്ങളാണ്. ഒന്ന് ഫർഹത്തുൻ ഇന്ദൽ ഇഫ്താർ, നോമ്പ് തുറക്കുന്ന സമയത്തുള്ള സന്തോഷമാണ്. അവൻ 12 മണിക്കൂർ, 13, 14, 15 മണിക്കൂറൊക്കെ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് ആ വെയിലത്ത് അവനിങ്ങനെ വിഷമിച്ച് കഴിയുന്ന ആ സമയത്ത്, അവസാനം മഗ്രിബിൻ്റെ സമയമാകുമ്പോൾ അവൻ നോമ്പ് തുറന്ന് ഭക്ഷണപാനീയങ്ങൾ കഴിക്കുന്ന സമയത്ത് കിട്ടുന്ന സന്തോഷമാണ് ഒന്നാമത്തെ സന്തോഷം. രണ്ടാമതായി നബി തങ്ങൾ പറയുന്നു, വഫർഹത്തുൻ ഇന്ദ ലിഖാഇ റബ്ബി, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സമയത്തുള്ള സന്തോഷമാണ്. നോമ്പുകാരന് അള്ളാഹു കൊടുക്കുന്ന വലിയ പ്രതിഫലങ്ങൾ, ആ പ്രതിഫലങ്ങൾ പടച്ചവനിൽ നിന്നും ഇങ്ങനെ വാങ്ങുന്ന സമയത്ത് അവനിക്ക് കിട്ടുന്ന സന്തോഷമാണ് രണ്ടാമത്തെ സന്തോഷം. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ രണ്ട് സന്തോഷങ്ങളിൽ ഒന്നാമത്തെ സന്തോഷമായ നോമ്പ് തുറക്കുമ്പോഴുള്ള ആ സന്തോഷത്തിൻ്റെ സമയത്ത് നമ്മൾ വിട്ടുപോകുന്ന, നമ്മൾ അശ്രദ്ധമായി പോകുന്ന ഒരു അഞ്ച് സുന്നത്തുകളുണ്ട്. അതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. എന്താണ് ഒന്നാമത്തെ സുന്നത്ത്, നമ്മൾ അശ്രദ്ധമായി പോകുന്ന ഒന്നാമത്തെ കാര്യം? മഗ്രിബ് ബാങ്ക്. ആ മഗ്രിബ് ബാങ്ക് വിളിക്കുമ്പോഴാണല്ലോ നമ്മളൊക്കെ നോമ്പ് തുറക്കുന്നത്. ഒരുപാട് പേര് ആ മഗ്രിബ് ബാങ്കിന് ജവാബ് കൊടുക്കാൻ മറന്നു പോവുകയാണ്, അല്ലെങ്കിൽ അശ്രദ്ധമായി പോവുകയാണ്. നോമ്പ് തുറക്കുന്ന സമയത്ത് വിശപ്പിൻ്റെ, ദാഹത്തിൻ്റെ കാഠിന്യത്താൽ വെള്ളം കുടിച്ച് അതുപോലെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബാങ്ക് വിളിക്കുന്നത് പോലെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ആദ്യത്തെ അള്ളാഹു അക്ബർ കേൾക്കുമ്പോൾ നമ്മൾ തുടങ്ങുന്ന ആ നോമ്പുതറ, അത് ബാങ്ക് വിളിച്ച് അവസാനിക്കുമ്പോഴും നമ്മൾ അറിയുന്നില്ല. അതുകൊണ്ട് ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മഗ്രിബ് ബാങ്കിന് ജവാബ് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ നമുക്ക് ജവാബ് കൊടുക്കാൻ പറ്റും. അതിനുശേഷം മഗ്രിബ് ബാങ്ക് വിളിച്ചു കഴിഞ്ഞുള്ള ആ ദുആയുണ്ട്, അതും ഒരുപാട് പേര് അശ്രദ്ധമായി കളയാറുണ്ട്, അശ്രദ്ധമായി പോവാറുണ്ട്, അത് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മഗ്രിബ് ബാങ്കിന് ജവാബ് കൊടുക്കുക, അതിന് ഉത്തരം കൊടുക്കുക, അതോടൊപ്പം തന്നെ ആ ബാങ്കിന് ശേഷമുള്ള ദുആകൾ നമ്മൾ നിത്യമാക്കുക. രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കുക ുള്ളത് എൻ്റെ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യം വളരെ ഗൗരവമാണ്. കാരണം അവർ നോമ്പ് തുറക്കുന്ന വിഭവങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ആ നോമ്പ് തുറയുടെ വിഭവങ്ങളെല്ലാം എടുത്ത് മേശപ്പുറത്തേക്ക് വെക്കുമ്പോഴോ അല്ലെങ്കിൽ അത് തയ്യാറാക്കുമ്പോഴോ ആയിരിക്കും മഗ്രിബ് ബാങ്ക് വിളിക്കുന്നതെങ്കിൽ അതൊക്കെ എടുത്ത് വെച്ച് എല്ലാവരും നോമ്പ് തുറന്ന് അവസാനമായിരിക്കും എൻ്റെ ഉമ്മമാർ നോമ്പ് തുറക്കുക. അത് പാടില്ല, അതങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം മഗ്രിബ് ബാങ്ക് വിളിച്ചു അല്ലെങ്കിൽ ആ സമയമായാൽ ഉടൻ തന്നെ നോമ്പ് തുറക്കണം, അത് ശക്തിമത്തായ സുന്നത്താണ്, അതങ്ങനെയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെന്ത് ചെയ്യുക, ബാങ്ക് വിളിക്കുമ്പോൾ ഒരു കാരക്കയോ ഈത്തപ്പഴമോ നിങ്ങൾ വായിലിട്ടിട്ട് നിങ്ങൾ ബാക്കിയുള്ള സാധനങ്ങൾ എടുത്തു വെക്കുക എങ്കിൽ ആ ഒരു സുന്നത്ത് നമുക്കവിടെ നഷ്ടപ്പെടാതിരിക്കാൻ സാധിക്കും, നഷ്ടപ്പെട്ടു പോവുകയില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നോമ്പ് തുറ നമ്മൾ വേഗത്തിലാക്കണം. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം മഗ്രിബ് ബാങ്ക് വിളിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള സമയത്ത് നമ്മൾ ചെയ്യുന്ന ദുആയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അടിമകളായ നമ്മളിലേക്ക് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന സമയമാണ്. ആ സമയത്ത് എന്ത് ചോദിച്ചാലും എൻ്റെ അടിമകൾക്ക് കൊടുക്കുമെന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുള്ള ആ സമയത്തുള്ള ദുആ നമ്മൾ ഒരുപാട് പേര് അശ്രദ്ധമായി, ഒരുപാട് പേര് അറിഞ്ഞോ അറിയാതെയൊക്കെ കളയുകയാണ്. അതിൻ്റെ പ്രതിഫലം നമ്മൾ വേണ്ടാന്ന് വെക്കുകയാണ്, അത് ചെയ്യാൻ പാടില്ല. അപ്പോൾ മഗ്രിബ് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് എല്ലാ സാധനങ്ങളും എടുത്തു വെച്ച് നമ്മൾ തസ്ബീഹ് ചൊല്ലി അവസാനം 1-2 മിനിറ്റ് ഉള്ളപ്പോൾ തന്നെ ദുആ ചെയ്യുക. അത് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന കാര്യമാണ്. നാലാമതായി ശ്രദ്ധിക്കേണ്ടത് നോമ്പ് തുറക്കുന്ന സമയത്ത് ചെയ്യുന്ന ദിക്റുകളാണ്. അല്ലാഹു മലക സുംതു അലാ റിസ്ഖിക അഫ്തർതു, അതുപോലെ ദഹബ ലമഉ വബതല്ലത്തുൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ് തുടങ്ങിയ ഒരുപാട് ദിക്റുകളുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആ ബിസ്മി പറഞ്ഞിട്ട് വേണം നമ്മൾ നോമ്പ് തുറക്കാൻ, അതൊക്കെയുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മൾ ആ നോമ്പ് തുറക്കുന്ന ആ സന്തോഷ നബിതങ്ങൾ പറഞ്ഞ ഒന്നാമത്തെ സന്തോഷത്തിൻ്റെ ഇടയിൽ ഈ പറഞ്ഞതെല്ലാം നമ്മൾ വിസ്മരിച്ചു പോവുകയാണ്. അതുകൊണ്ട് അത് മറന്നു പോവാതിരിക്കുക. ആ ദിക്ർ ഔറാദ്
ആയത്തുകളൊക്കെ ചൊല്ലുക. അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, നോമ്പ് തുറക്കേണ്ടത് എന്ത് വസ്തുകൊണ്ടാണ്? ചില ആളുകൾ ചായ കൊണ്ട് നോമ്പ് തുറക്കും, ചില ആളുകൾ സമൂസ കൊണ്ട് നോമ്പ് തുറക്കും, അങ്ങനെയല്ല. ആദ്യമായി നോമ്പ് തുറക്കേണ്ടത് ഈത്തപ്പഴം കൊണ്ടാണ്. ഈത്തപ്പഴം കൊണ്ടാണ് ആദ്യമായി നമ്മൾ നോമ്പ് തുറക്കേണ്ടത്. ഈത്തപ്പഴം നമുക്ക് കിട്ടിയില്ലെങ്കിൽ മാത്രം കാരക്ക കൊണ്ട് നോമ്പ് തുറക്കുക, അതും കിട്ടിയില്ലെങ്കിൽ മാത്രമാണ് പച്ചവെള്ളം കൊണ്ട് നമ്മൾ നോമ്പ് തുറക്കേണ്ടത്. ചില ആളുകൾ നോവാങ്ക് വിളിച്ച ഉടനെ തന്നെ ഒരുപാട് വെള്ളം കുടിക്കും, അങ്ങനെ കുടിക്കാൻ പാടില്ല എന്നൊന്നുമല്ല പറഞ്ഞത്. നോമ്പ് തുറക്കുമ്പോൾ ചില മര്യാദകളുണ്ട്. ആ മര്യാദയിൽപ്പെട്ടതാണ് ഒന്നാമതായി ഈത്തപ്പഴം കൊണ്ടായിരിക്കണം നോമ്പ് തുറക്കേണ്ടത്. ഈത്തപ്പഴം കിട്ടിയില്ലെങ്കിൽ കാരക്ക കൊണ്ട്, അതും കിട്ടിയില്ലെങ്കിലാണ് വെള്ളം കൊണ്ട് നോമ്പ് തുറക്കേണ്ടത്. അതുകൊണ്ട് നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ സൂക്ഷിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വലിയ പ്രതിഫലങ്ങളാണ് കിട്ടാനിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാർ, എൻ്റെ ഉപ്പമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. എൻ്റെ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം, നിങ്ങൾ നോമ്പ് തുറക്കാൻ ഒരിക്കലും താമസിച്ചു പോകരുത്. ബാങ്ക് വിളിച്ചാൽ നിങ്ങളും മറ്റുള്ളവരോടൊപ്പം തന്നെ നോമ്പ് തുറക്കുക. അത് അടുക്കളയിൽ നിന്നും സാധനങ്ങൾ എടുത്ത് വെക്കുന്ന തിരക്കിലോ മറ്റോ നോമ്പ് തുറക്കാൻ നിങ്ങൾ താമസിച്ചു പോകരുത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ് ഉണ്ട്, എൻ്റെ ഉമ്മത്ത് എപ്പോഴാണോ നോമ്പ് തുറക്കൽ വേഗത്തിലാക്കുന്നത് ആ സമയത്താണ് അവർക്ക് ഹയറും ബറക്കത്തും ഇറങ്ങുന്നതെന്നാണ്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാർ പ്രത്യേകിച്ച് ആ ഒരു സുന്നത്ത് നഷ്ടപ്പെടുത്താതിരിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതോടൊപ്പം തന്നെ ഈ വിഷയവുമായി ചേർത്ത് വെക്കേണ്ട മറ്റൊരു പ്രധാന കാര്യമാണ്, ചില ആളുകൾ നോമ്പ് തുറക്കാൻ ബാങ്ക് വിളിക്കുമ്പോൾ, മഗ്രിബ് ബാങ്ക് വിളിക്കുമ്പോൾ നോമ്പ് തുറക്കാനിരിക്കും. അങ്ങനെ അവിടെയുള്ള എല്ലാ ഭക്ഷണവും കഴിച്ച് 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 അവസാനം മഗ്രിബ് നിസ്കാരം ഖളാ ആകുന്നതുവരെ അവിടെ ഇരുന്ന് സംസാരിച്ച് അല്ലെങ്കിൽ അവിടെ ഇരുന്ന് ഇങ്ങനെ നോമ്പ് തുറക്കുന്നത് കാണാം. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം ആ പകൽ സമയത്ത് നമ്മൾ പിടിച്ച നോമ്പിൻ്റെ പ്രതിഫലം കൊണ്ടുപോയി അവസാനം കളയുകയാണ്. കാരണം മഗ്രിബ് നമസ്കാരം നമ്മൾ ഖളാ ആക്കുന്നു മനഃപൂർവ്വം, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ മഗ്രിബ് ബാങ്ക് വിളിക്കുമ്പോൾ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഉടൻ തന്നെ ഏകദേശം ഒരു 8, 9, 10 മിനിറ്റിനുള്ളിൽ തന്നെ ആ മഗ്രിബ് നമസ്കാരം നിസ്കരിക്കുന്ന അവസ്ഥയിലേക്ക് വരണം. ഇല്ലെങ്കിൽ നമ്മൾ പിടിച്ച് ആ നോമ്പ് അവസാനം കൊണ്ടുപോയി ബാത്തിലാക്കുന്ന അവസ്ഥയിലേക്ക് വരും, അത് ചെയ്യാൻ പാടില്ല. അപ്പോൾ മഗ്രിബ് ബാങ്ക് വിളിച്ച് ഉടൻ തന്നെ നോമ്പ് തുറന്ന് പിന്നെ നിസ്കാരത്തിൻ്റെ കാര്യത്തിലേക്കാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുക, മഗ്രിബ് നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുക. മഗ്രിബ് നമസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞ് എത്ര സമയം വേണമെങ്കിലും നമുക്ക് അവിടെ ഇരുന്ന് സ്വറ പറയുകയും നമുക്ക് അവിടെ ഇരുന്ന് നോമ്പ് തുറക്കുകയും കുടുംബത്തോടൊപ്പം ഇരുന്ന് സംസാരിക്കുകയും ഒക്കെ ചെയ്യാം. അതുകൊണ്ട് ഈ മഗ്രിബ് ബാങ്ക് വിളിച്ച ഉടൻ തന്നെ അത്യാവശ്യം നോമ്പ് തുറന്ന് വെള്ളം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഉടൻ തന്നെ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുക. ആ മഗ്രിബ് നമസ്കാരം ഖളാ ആക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ ഒരിക്കലും പോവാൻ പാടില്ല. അതെന്റെ ഉമ്മമാരും ഉപ്പമാരും പ്രത്യേകം ശ്രദ്ധിക്കണം. ചില ആളുകൾ ചോദിക്കും, ഉസ്താദെ ഈ ബാങ്ക് വിളിക്കുമ്പോൾ ജവാബ് കൊടുക്കണമെന്ന് പറഞ്ഞു, എന്താണ് ഈ ജവാബ് എന്നതിൻ്റെ ഉദ്ദേശം? അത് വേറൊന്നുമില്ല. മുഅദ്ദിൻ സാഹിബ് പള്ളിയിൽ നിന്നും ബാങ്ക് കേൾക്കുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെ നമ്മൾ തിരിച്ചു പറഞ്ഞാൽ മതി. അള്ളാഹു അക്ബർ എന്ന് കേൾക്കുമ്പോൾ അള്ളാഹു അക്ബറും, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ കേൾക്കുമ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള കേൾക്കുമ്പോൾ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള, ഹയ്യാല സ്വലാ എന്ന് കേൾക്കുമ്പോൾ ഹയ്യാല ഫലാ എന്ന് കേൾക്കുമ്പോൾ അതേപോലെ അല്ല പറയേണ്ടത്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ് കൂടി പറയണം. അതുപോലെ തന്നെ അള്ളാഹു അക്ബർ ശേഷം പറയുമ്പോൾ നമ്മളും അള്ളാഹു അക്ബർ, അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ പറയുമ്പോൾ നമ്മളും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റ് പറയുക. അവസാനം ദുആ ചെയ്യുമ്പോൾ അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി തമ്മ വസ്സലാത്തുൽ ഖായിമ ആതി മുഹമ്മദൻ الوسيله والفضيله والدرجه الرفيعه وبعثه مقاما محمودا الذي وعدت وارزقنا شفاعته يوم القيامه انك لا تخلف الميعاد എന്ന ആ പരിപൂർണമായ ആ ദുആ നമ്മൾ നല്ലതുപോലെ ചൊല്ലണം. കാരണം അങ്ങനെ ബാങ്കിന് ശേഷമുള്ള ആ ദുആ പറയുന്നവർക്ക് ആഖിറത്തിൽ വലിയ പ്രതിഫലമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉന്നതമായ പദവികൾ നൽകണേ എന്നാണ് ആ ദുആയിലൂടെ നമ്മൾ പറയുന്നത്. അതുകൊണ്ട് നബി തങ്ങൾക്ക് ആ പദവി കിട്ടുമ്പോൾ നമ്മളെയും നബി തങ്ങൾ ആ പദവിയിലേക്ക് ചേർത്ത് വെച്ച് നമ്മളെയും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് എൻ്റെ ഉമ്മമാര് ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കുറച്ച് നോമ്പുകൾ കൂടിയേ നമുക്ക് ബാക്കിയുള്ളൂ. അതുകൊണ്ട് ആ നോമ്പിലെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ അറിവുകൾ നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക്, നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകളിലേക്ക്, കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല വലിയ അമലായി ഇത് നമ്മളിൽ നിന്നും കബൂലാക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, വിശുദ്ധമായ റമദാനിൽ ഒരുപാട് മസ്അലകളും ഒരുപാട് ദിക്റുകൾ, ദുആകൾ നമ്മൾ കേൾക്കുകയും പറയുകയും സംശയങ്ങൾ ചോദിക്കുകയും ചെയ്ത ഒരുപാട് ഉപ്പമാരും ഉമ്മമാരൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ, എല്ലാവർക്കും ഇതൊരു നാഫിയായ ഇൽമായി അല്ലാഹു തആല കബൂലാക്കുമാർ.
മാറാവട്ടെ. ഇൻഷാല്ലാ ഇനിയും ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനലിലൂടെ നമുക്ക് റമദാനിന് ശേഷവും കണ്ടുമുട്ടണം. ഒരുപാട് അറിവുകൾ നമുക്ക് പറയണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. പറയുവാനും അത് കേട്ട് നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.